കൊച്ചി കലൂരിലെ യുവതിയുടെ കൊലപാതകം പ്രതി നൌഷാദ് മുൻകൂട്ടി ആസൂത്രണം ചെയ്തതെന്ന് പോലീസ്. അന്ധവിശ്വാസവും സംശയവുമാണ് കൊലപാതക കാരണമെന്നും FIR പോലീസ് വ്യക്തമാക്കുന്നു. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. വിവരങ്ങളുമായി ഡാനി ഇപ്പോൾ ചേരുന്നുണ്ട്. ഡാനി, ഏതെങ്കിലും തരത്തിലുള്ള അന്ധവിശ്വാസത്തിന്റെ ദുർമന്ത്രവാദത്തിന്റെയൊക്കെ ഭാഗമായാണോ കൊല ചെയ്തത് എന്ന തരത്തിലുള്ള സംശയങ്ങൾ ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ അതിൽ വ്യക്തത കൈവരികയാണോ? അഭിലാഷ്, പോലീസ് ഇത് സംബന്ധിച്ച് ചില സംശയങ്ങളുണ്ട്. അതായത് ഇയാൾ ഈ രീതിയിൽ ചിന്തിച്ചിരുന്നു, തനിക്കെതിരെ ചില ദുർമന്ത്രവാദങ്ങൾ അല്ലെങ്കിൽ അത്തരം ചില ആഭിചാരക്രിയകൾ നടന്നിട്ടുണ്ട് എന്നുള്ള ചില വിശ്വാസങ്ങൾ ഇയാൾക്ക് ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് ചോദ്യത്തിൽ പറഞ്ഞിരുന്നത്. അത് രേഷ്മയുടെ ഭാഗത്ത് നിന്ന് അത്തരം ചില കാര്യങ്ങൾ നടന്നിരുന്നു എന്നുള്ളൊരു സംശയങ്ങൾ ഇയാൾക്ക് എപ്പോഴും തന്നെ ഉണ്ടായിരുന്നു. ഒപ്പം ഇവർ മറ്റ് സുഹൃത്തുക്കൾക്കിടയിൽ വെച്ച് ഇയാളെ കളിയാക്കുന്നത്, മോശമായിട്ട് സംസാരിക്കുന്നതെല്ലാം തന്നെ ഒരു വൈരാഗ്യത്തിലേക്കടക്കം കാര്യങ്ങൾ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവരെ കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുൻപ് ഇവിടേക്ക് വിളിച്ചു വരുത്തുകയും അതോടൊപ്പം തന്നെ ഇതിൽ നമ്മൾക്ക് ഇതുവരെയും അത്തരം ചില കാര്യങ്ങൾ പരിചിതമല്ലാത്തതാണ്, അവരെ വിചാരണ ചെയ്യുന്ന രീതിയിലേക്ക് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ എന്നെ വളരെ മോശപ്പെടുത്തി സംസാരിച്ചില്ലേ എന്നടക്കമുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതെല്ലാം മൊബൈൽ ഫോണിൽ ചിത്രീകരിക്കുകയും അത് അവരെ കൊണ്ട് സമ്മതിപ്പിക്കുകയും എല്ലാം ചെയ്യുന്ന കാര്യങ്ങൾ ഇയാൾ അവിടെ ചിത്രീകരിച്ച് വെക്കുകയും ചെയ്യുന്നു. കയ്യിലുള്ള ഫോണിൽ നിന്ന് പോലീസ് അത് കണ്ടെടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് പോലീസ് കൂടുതൽ അന്വേഷണത്തിലേക്ക് ഇത് സംബന്ധിച്ച് പോകണമെന്ന തീരുമാനമെടുക്കുന്നത്. നിലവിൽ ഇയാൾക്കെതിരെ ഈ ആലുവ പോലീസ് സ്റ്റേഷനിൽ ഒരു ക്രൈം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, നേരത്തെ ഉണ്ടായിരുന്നപ്പോൾ. ഇതിന്റെ ഒരു വിശദാംശങ്ങളും പോലീസ് എടുക്കുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം കൂടുതൽ ചോദ്യം ചെയ്യാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനിഷ്ഠൂരമായാണ് യുവതിയെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഏതാണ്ട് 20 കുത്തുകൾ, കത്തി കൊണ്ടുള്ള കുത്തുകൾ മാരകമായ രീതിയിൽ ആഴത്തിലുള്ളത് ഇവരുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. കത്തി തന്നെയും നേരത്തെ ഇതിനെല്ലാം തന്നെ വാങ്ങിച്ചു വെച്ചിരുന്നതായി പോലീസിനോട് സംബന്ധിച്ചിട്ടുണ്ട്. ഇന്നലെ നടത്തിയ തെളിവെടുപ്പിലടക്കം ഈ കത്തിയെല്ലാം ഇയാൾ എടുത്തു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ വലിയ ആസൂത്രണം ഇക്കാര്യങ്ങൾ നടന്നിരുന്നു. ഒരു വിചാരണയ്ക്കൊടുവിൽ ഇവരെ കൊലപ്പെടുത്തുന്ന രീതിയിലേക്ക് വന്നിരുന്നു. അതിൽ ഇതുപോലുള്ള ചില കാരണങ്ങൾ കൂടി ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന്റെ അന്വേഷണത്തിലടക്കം മനസ്സിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് നീങ്ങുന്നു. ഇയാളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കും. പ്രത്യേകിച്ച് ഇത്തരം റൂം, ഈ വാടക മുറികൾ കേന്ദ്രീകരിച്ച് മറ്റെന്തെങ്കിലും ഇടപാടുകൾ അടക്കം നടന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി പോലീസ് പരിശോധിക്കുകയാണ്. അഭിലാഷ്, അവിടെ ഡാനി, ഈ സ്ത്രീയുമായുള്ള ബന്ധം ഏതാണ്ട് 3 വർഷത്തിന് മുകളിലായി ഉണ്ട് എന്നാണല്ലോ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംശയത്തിന്റെ ഘട്ടത്തിലേക്ക് കടക്കുന്നത് എപ്പോഴാണ്? നേരത്തെ മുതൽ ഇത്തരം സംശയങ്ങൾ ഉണ്ടായിരുന്നോ? അതിലൊക്കെ പോലീസ് വ്യക്തത വരുത്തുന്നുണ്ടോ? അഭിലാഷ്, കഴിഞ്ഞ 3 വർഷമായി ഇവർ തമ്മിലൊരു അടുപ്പം തുടങ്ങിയിട്ട് എന്നാണ് പോലീസിന് മനസ്സിലായിരിക്കുന്നത്. ഇയാളുമായുള്ള ഒരു സംസാരത്തിന് ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ മനസ്സിലായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രേഷ്മ വളരെ കാര്യമായിട്ട് വീട്ടിലേക്ക് അവധിക്ക് പോകാതെ അങ്ങനെ വീട്ടിലേക്ക് എളുപ്പം പോകുന്ന രീതിയിലല്ല പലപ്പോഴും ഇയാൾക്കൊപ്പം തന്നെ കഴിയുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ തുടർന്നും ഇതേപോലെ തന്നെ ജീവിച്ചു പോകുക, ഒരു ലിവിംഗ് ടുഗദർ എന്ന രീതിയിലേക്ക് തന്നെ മുന്നോട്ട് പോവുക, അതിന് മറ്റൊരു വീട് കണ്ടെത്തുക തുടങ്ങിയ കാര്യങ്ങൾക്കടക്കം രേഷ്മ നിർബന്ധിച്ചിരുന്നു എന്നാണ്. പക്ഷെ അതിന് ഒരു പരിധി കഴിഞ്ഞപ്പോൾ ഇയാൾ അതിലേക്ക് സമ്മതം പറയുന്ന രീതിയിലേക്ക് വന്നിരുന്നില്ല. ഇയാൾ അതിൽ നിന്ന് ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനടക്കമുള്ള ഒരു ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് മാറാതിരിക്കുന്നതിന് വേണ്ടി ഇവർ ചില ആഭിചാരക്രിയകൾ ചെയ്തിട്ടുണ്ട് എന്നൊരു വിശ്വാസം ഇയാളിലേക്ക് വരികയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഇവർ പലപ്പോഴായി ഇങ്ങനെ സുഹൃത്തുക്കളുടെ മധ്യത്തിൽ വെച്ച് കളിയാക്കുന്ന പോലെ, അപഹസിക്കുന്ന പോലെ പെരുമാറുന്നത്, ഇതെല്ലാം തന്നെയാണ് ഒരു വൈരാഗ്യം എന്ന രീതിയിലേക്ക് വരികയും പിന്നീട് ഇത് കൊലപ്പെടുത്തണമെന്നൊരു ഉദ്ദേശത്തിലേക്ക് അടക്കം മാറുകയും ചെയ്തിട്ടുള്ളതെന്നാണ് പോലീസിന്റെ ഇതുവരെയുള്ള നിഗമനം. അതിൽ കൂടുതൽ മറ്റ് കാരണങ്ങളിലേക്ക് അടക്കം പോകണമെങ്കിൽ ഇയാളെ വിശദമായിട്ട് തന്നെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ആദ്യ ദിവസങ്ങളിൽ ഇയാൾ പരസ്പര വിരുദ്ധമായാണ് സംസാരിച്ചത്. ഒപ്പം മാനസിക വൈകല്യമുണ്ട് എന്ന് സ്വയം വരുത്തി തീർക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അന്വേഷണം ആ രീതിയിലേക്ക് വഴിതെറ്റിക്കുന്നതിന് വേണ്ടി അടക്കമുള്ള ഒരു കാര്യങ്ങളിൽ ചില ഇയാൾ ആ രീതിയിൽ പെരുമാറിയതായും പോലീസ് പറയുന്നുണ്ട്.
അതായാലും ഇത് സംബന്ധിച്ച് കൂടുതൽ ഒരു അന്വേഷണത്തിന് പോലീസ് നിൽക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ നഗരത്തിലെ ഇത്തരം റൂമുകൾ കേന്ദ്രീകരിച്ചിട്ട് എന്താണ് നടക്കുന്നത് എന്നതടക്കം ഒരു ഓഡിറ്റിംഗ് ഇല്ലാതെ പോകുന്നു എന്നതടക്കമുള്ള ഒരു വിമർശനം പൊതുഭാഗം എല്ലായിടത്തും തന്നെ ഉയരുന്നുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ചെല്ലാം തന്നെ സമഗ്രമായ ഒരു അന്വേഷണത്തിലേക്ക് തന്നെയാണ് പോലീസ് കടക്കുന്നത്.